ദിനാന്തം മാത്രം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജിനു, കൊല്ലം ഐ സി പി എഫ് ഏരിയയിലെ ഒരു അംഗമാണ്. BTH സെക്കൻഡ് ഇയർ തിരുവല്ല NABS കോളേജിൽ പഠിക്കുന്നു. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് കൂട്ടം കാര്യങ്ങൾ, ഒരു ക്രിസ്തീയ ജീവിതത്തിന് അടിസ്ഥാനവും ഒരു ക്രിസ്ത്യാനി ഓർത്തിരിക്കേണ്ടതുമായ മൂന്ന് കൂട്ടം കാര്യങ്ങളെയാണ് ഇന്ന് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനാധാരമാക്കി പത്രോസ് എഴുതിയ ലേഖനം 1 പത്രോസ് അതിൻ്റെ 1 അധ്യായം 16-17 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പും. നമുക്കറിയാം ഈ ലേഖനം എഴുതപ്പെട്ടത് പത്രോസ് തന്നെയാണ്. പത്രോസ് എന്ന് പറയുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. AD 62-63 കാലഘട്ടങ്ങളിലാണ് ഈ പുസ്തകം എഴുതപ്പെട്ടത്. അതുപോലെ തന്നെ പത്രോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു. യേശുവിൻ്റെ പ്രിയപ്പെട്ട 3 ശിഷ്യന്മാരിൽ ഒരാളാണ് പത്രോസ്. ബാക്കി 2 പേരാണ് യാക്കോബും യോഹന്നാനും. ആ പത്രോസ് ഇവിടെ എഴുതിയിരിക്കുന്ന ഈ പാസേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്തുവിൻ്റെ 2-ാം വരവിനെക്കുറിച്ചും അതുപോലെ ക്രിസ്തുവിലുള്ള പ്രത്യാശയെക്കുറിച്ചാണ് പ്രധാനമായി ഊന്നി പറയുന്നത്. ഇതിനകത്ത് 3 കൂട്ടം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത്. 1-ാമത്തേത്, ദൈവം വിശുദ്ധനായിരിക്കാൻ നാമവും വിശുദ്ധരായിരിക്കണം. ഇന്ന് ക്രിസ്തീയ കോളത്തിലും ഇന്ന് മനുഷ്യരുടെ ഇടയിലും കാണാൻ കഴിയാത്തതായ ഒരു കൂട്ടമാണ് വിശുദ്ധി. നമ്മൾ വിശുദ്ധന്മാർ അല്ലെങ്കിൽ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ, വിശ്വാസം അല്ലെങ്കിൽ വിശുദ്ധി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് പലപ്പോഴും ജീവിതത്തിൽ നിന്ന് അന്യപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിലൊരു കാര്യമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ദൈവം വിശുദ്ധിയിൽ വാഴുന്ന ദൈവമാണ്, അതുകൊണ്ട് നാമും വിശുദ്ധരായിരിപ്പിൻ. 2-ാമത്തെ കാര്യമാണ് നമ്മുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പിൻ. എന്താണ് പ്രവാസകാലം? ഭൂമിയിലെ ഒരു സംവത്സരം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കാലയളവ് എന്ന് പറയുന്നത് ഏറെ ആയാൽ 60 അല്ലെങ്കിൽ 70 ആണ്. അതിനപ്പുറം നമുക്ക് ദൈവത്തിൻ്റെ കൃപയാൽ ജീവിക്കാം. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് 60-70 വയസ്സാണ് ഒരു മനുഷ്യൻ്റെ നിര്യാണകാലം. അതിൻ്റെ നടുവിൽ എത്രമാത്രം സമയം നാം ദൈവത്തോടായിരിക്കുന്നുവോ, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചെയ്യുന്നുവോ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിത്യതയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആ ഒരു കാലഘട്ടത്തെയാണ് പത്രോസ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നിര്യാണകാലം, നിങ്ങൾ ജീവനോടെ നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത് പ്രയാസമാണ് എങ്കിൽ തന്നെയും നിങ്ങൾ ഭയത്തോടെ കഴിപ്പിൻ. കാരണം ഇവിടെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും പ്രതിഫലം ഇവിടെ വെച്ച് ലഭിച്ചില്ല എങ്കിലും നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ദിവസവും ന്യായാധിപനായ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കേണ്ട ഒരു ദിവസവും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ ലോകത്തുള്ളതാണ്. അതുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തിന് ഹിതമുള്ളതായ തീരുവാൻ നാം എപ്പോഴും ഓർക്കണം. 3-ാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മുടെ പ്രവൃത്തി നിഷ്ഫലമായി പോകാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവ മാത്രം ചെയ്യുവാൻ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 3 കൂട്ടം കാര്യങ്ങൾ, 1-ാമത്തെ കാര്യം നമ്മുടെ ദൈവം വിശുദ്ധനായിരിക്കുന്നതുകൊണ്ട് നാം വിശുദ്ധരായിരിക്കണം. 2-ാമത്തെ കാര്യം നമ്മുടെ നിര്യാണകാലം നമ്മൾ ഭയത്തോടും വിറയലോടും കൂടെ നാം ദൈവത്തെ ആരാധിക്കുകയും സേവിക്കുകയും ദൈവത്തിന് വേണ്ടുന്ന മഹത്വം നാം കൊടുക്കണം. 3-ാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തി എപ്പോഴും കറക്റ്റായിരിക്കണം. ദൈവമക്കളുടെ കുടുംബത്തിലും ജീവിതത്തിലും ഒരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ ഒരു താഴ്മയുടെ മനോഭാവമോ ഒന്നും കാണാതിരിക്കെ ഇന്ന് പല കുടുംബങ്ങളും ബന്ധങ്ങളും നശിച്ചു പോകാനും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ബന്ധങ്ങൾ അറ്റുപോകാനും കാരണമാകുന്നത് പ്രവൃത്തി ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഒരു പ്രവൃത്തി ശരിയുള്ള ഒരു കുടുംബത്തിൽ വേറെ എന്ത് തന്നെ ഇല്ലെങ്കിലും, അവിടെ ഒരു സ്വത്തില്ലെങ്കിലും, അവർക്ക് പറയത്തക്കതായിട്ടൊന്നുമില്ലെങ്കിലും അവർ പ്രവൃത്തിയിൽ കറക്റ്റാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഏതൊരു ബന്ധമായാലും അത് സന്തോഷത്തോടെ പോകുവാൻ, സന്തോഷത്തോടെ കെട്ടിപ്പടുക്കുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ നമ്മൾ വേറെ ആരെയും നോക്കണ്ട. ഓട്ടക്കളത്തിലായിരിക്കുന്ന അനേകരുണ്ട്, പക്ഷേ ബിരുദ പ്രാപിക്കുന്നവർ ചുരുക്കം മാത്രം. അതിൽ നാമും ആ ബിരുദ പ്രാപിപ്പാൻ റെഡിയായിട്ടായിരിക്കണം നമ്മളുടെ ഓട്ടവും. അതിന് നമ്മുടെ വിശുദ്ധി ഒരു തടസ്സമായിരിക്കരുത്, നമ്മുടെ പ്രവൃത്തി ഒരു തടസ്സമായിരിക്കരുത്, നമ്മുടെ നിര്യാണകാലം ഒരു തടസ്സമായിരിക്കരുത്. ഇവ 3 നമ്മൾ ഭംഗിയോടെ ചെയ്ത് തീർക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൽ നമ്മുടെ പിതാവ് വെച്ചിരിക്കുന്ന പ്രതിഫലം വാങ്ങിക്കാൻ നാം ഓരോരുത്തരും ഉയർന്ന കൈകളായിട്ട് നല്ല ശോഭയുള്ള കിരീടങ്ങൾ പ്രാപിപ്പാൻ നമ്മുടെ തലകളെ നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ നമ്മളെ ദൈവം സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളുന്നു. ഗോഡ് ബ്ലെസ് യു ആൻഡ് ബ്ലെസ്ഡ് ഡേ.